പുതുമുഖങ്ങൾക്ക് സിനിമാ രംഗത്ത് മികച്ച തുടക്കം നൽകാൻ കഴിഞ്ഞ സംവിധായകനാണ് ലാൽ ജോസ്. അർച്ചന കവി, കൈലാഷ്, ആനഗസ്റ്റിൻ, മീരാനന്ദൻ തുടങ്ങിയവരെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. നായകനും നായികയ്ക്കും പുറമെ ക്യാരക്ടർ റോളുകളിലും നിരവധി പേർക്ക് ലാൽ ജോസ് നല്ല അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. ലാൽ ജോസ് നല്ല അവസരങ്ങൾ നൽകിയ പ്രധാനപ്പെട്ടവരെല്ലാം തന്നെ മികച്ച രീതിയിൽ അഭിനയിച്ച് മുന്നേറുകയും ചെയ്തിട്ടുണ്ട്. ലാൽ ജോസ് ചിത്രങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ഹാസ്യ താരങ്ങളുമുണ്ട്. 2012 റിലീസ് ചെയ്ത ലാൽ ജോസ് ചിത്രമാണ് സ്പാനിഷ് മസാല. ദിലീപ് കുഞ്ചാക്കോ ബോബൻ, ബിജുമേനോൻ, സ്പാനിഷ് നടി ഡാനിയേല തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമ കഥാപശ്ചാത്തലത്തിൻ്റെ പുതുമ കൊണ്ട് റിലീസിന് മുമ്പ് ജനശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ തിയേറ്ററിൽ ചിത്രം മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചില്ല. നെൽസൺ സൂരനാട്, ഗോപാലൻ എന്നീ നടന്മാർ സ്പാനിഷ് മസാലയിൽ ചെറിയ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവർക്കൊപ്പമുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് സംവിധായകൻ ലാൽ ജോസ്. സഫാരി ടിവിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നെൽസൺ ആദ്യമായാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. സ്പാനിഷ് കിച്ചൺ ആണ് സീൻ. ആക്ഷൻ എന്ന് പറയുമ്പോൾ നെൽസൺ ടോട്ടലി ഫ്യൂസ് ആകുന്നുണ്ട്. ഡയലോഗ് പറയില്ല. എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ, പ്രശ്നമില്ല സാർ, ഞാൻ പറഞ്ഞോളാമെന്ന് നെൽസൺ. 3-4 ടേക്ക് പോയിട്ടും ശരിയാകാഞ്ഞതോടെ അവന് പെർഫോം ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. ദിലീപും അവനുമായുള്ള കോമ്പിനേഷൻ സീനാണ് ദിലീപിനെ കണ്ടപ്പോഴേ ബേജാറായി. ഞാൻ ആക്ഷൻ എന്ന് പറയുമ്പോഴേക്കും ഗ്യാസ് പോകും. ഞാൻ മിണ്ടാതെ കുടയുടെ മറവിയിൽ പോയി നിന്നു. ചാക്കോച്ചനെ കൊണ്ട് ആക്ഷൻ പറയിപ്പിക്കുമ്പോൾ അവൻ അഭിനയിക്കും. അങ്ങനെ ഒരു കണക്കിനാണ് നെൽസനെ കൊണ്ട് ആ സിനിമയിൽ അഭിനയിപ്പിച്ചത്. നെൽസണ് ഭയങ്കര പേടിയായിരുന്നുവെന്നും ലാൽ ജോസ് പറയുന്നുണ്ട്. സ്പാനിഷ് മസാലയിൽ മജീദ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ ഗോപാലനെ കുറിച്ചും ലാൽ ജോസ് സംസാരിച്ചിരുന്നു. നാടകത്തിൽ കണ്ട് ആരാധിച്ച നടനാണ് ഗോപാലൻ. പക്ഷേ ഷോട്ട് എടുക്കുമ്പോൾ ദിലീപിന് മുമ്പിൽ വരുന്നതോടെ ഗോപാലൻ വിറയ്ക്കാൻ തുടങ്ങും. ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഗോപാലന് ഡയലോഗ് വരില്ല. ഇപ്പോൾ ആലോചിക്കുമ്പോൾ ചിരി വരുമെങ്കിലും അന്ന് നിന്ന് ഉരുകുകയാണ്. ഒരു കണക്കിന് ഗോപാലനെ ആശ്വസിപ്പിച്ച് ഷോട്ട് എടുത്തു. ഗോപാലിൻ്റെയും നെൽസന്റെയും ഷൂട്ടിംഗ് പോർഷൻസ് നേരത്തെ തീർന്നു. ഒരു ദിവസം റോഡ് സൈഡിൽ കൂടെ നടക്കവെ ഒരു ബെഞ്ചിൽ ലുങ്കിയെടുത്ത് ഒരാൾ കിടക്കുന്നത് കണ്ടു. നോക്കുമ്പോൾ ഗോപാലനാണ്. ഷൂട്ടിംഗ് തീർന്ന ആവേശത്തിൽ വൈൻ കഴിച്ച് ഫിറ്റായി ഇരിക്കുകയാണ്. എന്നെ കണ്ടപ്പോൾ ഞാനിങ്ങനെ കുടിക്കാറില്ല, ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ സന്തോഷത്തിൽ കുടിച്ചതാണെന്ന് പറഞ്ഞതെന്നും ലാൽ ജോസ് ഓർക്കുന്നുണ്ട്. സ്പെയിനിൽ ഷൂട്ട് ചെയ്യാൻ നേരിട്ട പ്രതിസന്ധികൾ കാരണം സ്പാനിഷ് മസാലയുടെ ഷൂട്ടിംഗ് തനിക്ക് പേടി സ്വപ്നമായിരുന്നുവെന്നും ലാൽ ജോസ് പറയുന്നു. ദിലീപ് നായകനായെത്തിയ സ്പാനിഷ് മസാലയിൽ കുഞ്ചാക്കോ ബോബൻ വില്ലൻ വേഷമാണ് ചെയ്തത്. സിനിമയിൽ കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും സ്പാനിഷ് മസാലയിലെ ഗാനങ്ങൾ ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം നിരവധി സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും ശ്രദ്ധേയ നടനാണ് മഹേഷ് പത്മനാഭൻ. 1989 മുതൽ സിനിമാ ലോകത്തുള്ള താരം ഇപ്പോഴും ഈ മേഖലയിൽ സജീവമാണ്. നടൻ മാത്രമല്ല, തിരക്കഥാകൃത്തും സംവിധായകനും കൂടിയാണ് അദ്ദേഹം. 2007 അശ്വാരൂഢൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം ആദ്യമായി തിരക്കഥയൊരുക്കിയത്. 2009 ആദ്യമായി സിനിമ സംവിധാനം ചെയ്തു. പൃഥ്വിരാജ് സുകുമാരൻ നായകനായ കലണ്ടർ എന്ന സിനിമയായിരുന്നു അത്. തിയേറ്ററുകളിൽ ചിത്രം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. മഹേഷ് സംവിധാനം ചെയ്ത് സജി നന്ദിയാട്ട് നിർമ്മിച്ച സിനിമയായിരുന്നു കലണ്ടർ. ബാബു ജനാർദ്ദൻ കഥ തിരക്കഥ സംഭാഷണം രചിച്ച സിനിമയിൽ പൃഥ്വിരാജ്, നവ്യ നായർ, സറീന വഹാബ്, മുകേഷ്, ജഗദീ ശ്രീകുമാർ, മണിയൻപിള്ള രാജു തുടങ്ങിയ നിരവധി താരങ്ങൾ അഭിനയിച്ചിരുന്നു. ഇപ്പോഴും ഇടയ്ക്ക് സീരിയലുകളിൽ അഭിനയിക്കാറുണ്ട് മഹേഷ്. സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അഭിപ്രായ പ്രകടനങ്ങൾ പറയാറുള്ള നടൻ കൂടിയാണ് മഹേഷ്. നടൻ ദിലീപുമായി ബന്ധപ്പെട്ട കേസും വിവാദങ്ങളും ഉണ്ടായപ്പോൾ ദിലീപിന് വേണ്ടി ശബ്ദമുയർത്തിയ ചുരുക്കം ചില താരങ്ങളിൽ ഒരാളായിരുന്നു മഹേഷ്. എന്തുകൊണ്ടാണ് മഹേഷ് ഇത്തരത്തിൽ ദിലീപിനെ അനുകൂലിച്ച് സംസാരിക്കുന്നതെന്ന സംശയം പ്രേക്ഷകരിലും സിനിമയ്ക്ക് അകത്തും പ്രവർത്തിക്കുന്നവരിലും ഉണ്ടായിരുന്നു. ദിലീപിൽ നിന്നും പ്രതിഫലം ലഭിച്ചതുകൊണ്ടാവാം മഹേഷ് ഇത്തരത്തിൽ സംസാരിച്ചതെന്നായിരുന്നു അക്കാലത്ത് പ്രചരിച്ചിരുന്ന കഥകൾ. എന്നാൽ സത്യാവസ്ഥ എന്തെന്ന് കാൻ ചാനലിലൂടെ അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ദിലീപിന് വേണ്ടി സംസാരിച്ച ശേഷം സിനിമകൾ കിട്ടാതാവുകയാണ് ചെയ്തതെന്നും താൻ ഒരു നെഗറ്റീവ് എനർജിയാണെന്നുവരെ സിനിമയിൽ പ്രവർത്തിക്കുന്നവർക്കിടയിൽ സംസാരമുണ്ടെന്നും മഹേഷ് പറയുന്നുണ്ട്. ദിലീപ് പ്രശ്നം ഉണ്ടായ ഉടൻ താൻ അനുകൂലിച്ച് എത്തിയിട്ടില്ലെന്നും കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷമാണ് സംസാരിച്ചതെന്നും മഹേഷ് പറയുന്നു. ദിലീപ് ജയിലിലായ ആദ്യകാലത്ത് ഞാൻ പ്രതികരിച്ചിരുന്നില്ല. എല്ലാം നിരീക്ഷിച്ചു കഴിഞ്ഞപ്പോൾ സംതിങ് ഫിഷി എന്ന തോന്നൽ എനിക്കുണ്ടായി. അപ്പോഴാണ് ദിലീപിന് വേണ്ടി സംസാരിച്ചു തുടങ്ങിയത്. മോഹൻലാൽ, മമ്മൂട്ടി എന്ന് രണ്ട് വലിയ വൃക്ഷങ്ങൾക്കിടയിൽ വളർന്നു വന്ന നടനാണ് ദിലീപ്. 2020 പോലൊരു സിനിമ ചെയ്യാൻ കെൽപ്പുള്ള ഒരുപാട് പേർ മലയാള സിനിമയിലുണ്ട്. പക്ഷേ അമ്മ അസോസിയേഷന് വേണ്ടി ആരും ആ റിസ്ക് എടുക്കാൻ തയ്യാറായില്ല.
ദിലീപ് മാത്രമാണ് നിർമ്മാണം ഏറ്റെടുത്ത് ബിസിനസ് മൈൻഡോടെ പ്രവർത്തിച്ച് സിനിമ വിജയിപ്പിച്ചത്. സ്വന്തം സിനിമകൾക്ക് വേണ്ടി കഠിനമായി പ്രവർത്തിക്കുന്ന ആളാണ് ദിലീപ്. പൾസർ സുനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ലോജിക്ക് ഇല്ലാത്തതായി തോന്നി. ദിലീപിൻ്റെ അഡ്വക്കേറ്റിനോട് വരെ ഞാൻ സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മണിക്കൂറുകളോളം ദിലീപിന് വേണ്ടി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. മറ്റൊരു നടനും അങ്ങനെ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ചിലരുടെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ ദിലീപിനെ താഴെയിറക്കാൻ വേണ്ടിയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നാണ് മനസ്സിലായിട്ടുള്ളത്. ദിലീപിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് ക്രൂശിക്കപ്പെട്ടു. ദിലീപിൻ്റെ കയ്യിൽ നിന്നും ഞാൻ ലക്ഷങ്ങൾ വാങ്ങിയെന്നും അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ അവസരം എനിക്ക് തന്നുവെന്നും അദ്ദേഹത്തെ വെച്ച് സിനിമ ചെയ്യാൻ ഡേറ്റ് കിട്ടിയതുകൊണ്ടുമാണ് ഞാൻ ദിലീപിന് വേണ്ടി സംസാരിച്ചതുമെന്നാണ് ചിലർ പറഞ്ഞത്. എന്നാൽ ഒരു രൂപ പോലും ദിലീപ് എനിക്ക് തന്നിട്ടില്ല. തന്നിരുന്നുവെങ്കിൽ ഇപ്പോഴും ഞാൻ വാടക വീട്ടിൽ കിടക്കില്ലല്ലോ എന്നാണ് മഹേഷ് ചോദിക്കുന്നത്. ദിലീപിന് വേണ്ടി സംസാരിച്ച ശേഷം സിനിമയിൽ നിന്നും മാറ്റി നിർത്തപ്പെടുകയാണ് ഉണ്ടായതെന്നും മഹേഷ് പറയുന്നുണ്ട്.